ബുദ്ധിമുട്ട് പിന്നെ നോക്കാൻ കഴിവില്ല. കൂടുതൽ കൊണ്ട് കാണിച്ചപ്പോ കൊച്ചിനെ എടുക്കാൻ പറ്റില്ല. അച്ഛൻ അമ്മയും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾ കൊച്ചിനെ എടുക്കണതാ? വീടൊക്കെ ഇല്ല, കടത്തിലാണ് കിടക്കുന്നത്. എങ്ക കട്ടിയവനക്ക് ടീപ്പുണ്ടോ സുഖമാ? ഈ പിള്ളേർക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് നടന്നിട്ട് ഒരു 10 കാശ് ഉണ്ടാക്കാൻ പറ്റില്ല. ഈ വണ്ടി കൊണ്ടുപോയി ഒരു കാർ അടിച്ച് ചെത്തു പോകണം. അപ്പൊ എന്റെ പിള്ളേർ അപ്പൊ അണാതല്ലേ? എന്റെ പേര് ശ്രീദേവി. ഞാൻ ജനസേവ താമസിച്ച് പഠിക്കുന്നു. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് തന്നെ എന്റെ അച്ഛനമ്മ ആരാന്ന് എനിക്കറിയില്ല. അന്നേരം എന്റെ അമ്മൂമ്മ എന്റെ എടുത്ത് ഭിക്ഷയ്ക്ക് വിട്ടപ്പോ കാശ് പറഞ്ഞ് പ്ലേറ്റ് വെച്ച് കാല് മുറിക്കും, കല്ല് വെച്ച് തലയിലെറിയും. അന്നേരം പട്ടകം വെച്ച് കടിക്കാറുണ്ട്. എനിക്ക് ഭിക്ഷ എടുക്കാൻ പോലും ഇഷ്ടമല്ല. ഇവിടുന്ന് പഠിച്ചോളാം. ഡെൻസിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികളിൽ പലരുമായും സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സാധാരണക്കാരുടെ വീടുകളിൽ നിന്നല്ല, പലപ്പോഴും സമൂഹത്തിലെ ഉന്നത നിലയിൽ കഴിയുന്നവരുടെ വീടുകളിൽ നിന്നും ആണ് ഈ കുട്ടികളെ ജനസേവാ ശിശുഭവൻ മോചിപ്പിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിന്റെ മനസ്സിന്റെ നമ്മുടെ സമൂഹ മനസാക്ഷിയെ കൂടി ഉണർത്തേണ്ട ഒരു ചോദ്യമാണ് ബാലവേല നിരോധിക്കുക എന്നുള്ളത്. കന്നിക്കിളി നീ എന്നിൽ പൊന്തൂവൽ വീശി വന്നു. അന്തിക്കടലത്തെ കള്ളിക്കൊയിലാടി പാട്. തങ്കച്ചിപ്പിച്ച് രാവിലെ ആദ്യത്തെ ട്രിപ്പാ. പണ്ടാറങ്ങള് പണി മനക്കെടുത്താൻ രാവിലെ തന്നെ കേറിക്കോളും. ഇറങ്ങണത് സാറേ വല്ലതും തരണ സാറേ. നാശങ്ങള് നേരം വെളുക്കുമ്പോഴേക്ക് തേണ്ട ഇറങ്ങിക്കോളും. ബാക്കിയുള്ളവർക്ക് ഒരു ചായ കുടിക്കാൻ പോലും സമ്മതിക്കില്ല മനസ്സമാനായിട്ട്. പണം എങ്കെ ബാക്കി എങ്കടാ? ഇത് പോരാത്. ഇനി ഒന്നുമേ ഇല്ല, കിട്ടിയതെല്ലാം തന്നാച്ച്. നീ ഒരു വില്ലനാണെന്ന് എനിക്കറിയാം. എന്റെ കണ്ണു പിടിച്ച് വല്ല കുരുത്തക്കേടും കാണിച്ചാ കൊന്നുകളയുന്നതിനെ. എന്താണാ നോക്കി പേടിക്കുന്നത്? കണ്ണു കുത്തി പഠിക്കുക. എങ്കടാ പണം? ഏയ് എന്തോടാ ഓടാ. ഇന്ന് എത്ര പണം കിടച്ചാച്ച്? 125. 125? അത് എതുക്ക് തികയും? നീ എല്ലാം அங்க தூங்கிட்டு இருக்கா? அத பிச்சை எடுக்குதா? இல்ல, திறக்கு ரொம்ப குறைவா இருக்கு. ரொம்ப குறைவா? நான் வந்தப்ப ஜாஸ்தி ஆள் இருக்கு. போய் சொல்லாத கழுதை. அம்மா நல்ல பசி இருக்கும்மா, கொஞ்சம் கஞ்சிதாம்மா. கஞ்சி போய் திண்டி கழிக்கடா.